ഹായ് ഹലോ നമസ്കാരം. ടോയ്സ് വ്ലോഗിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു അടിപൊളി അഡാറായിട്ടാണ്. വളരെ നിസ്സാര പൈസയുള്ളൂ. 50 രൂപയാണ് ഈ ടോയ്ക്കുള്ളത്. എല്ലാവർക്കും വാങ്ങി ഉപയോഗിക്കാം. നമ്മുടെ കടകളിലൊക്കെ കിട്ടും. ഇത് വളരെ രസകരമായൊരു ടോയാണ്, ഒരു ടോയ് ഗണ്ണാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. നമുക്കിത് ഓപ്പൺ ചെയ്യാം. വളരെ സിമ്പിളാണ്. ഇതാണ് നമ്മുടെ ടോയ് വരുന്നത്. കണ്ടല്ലേ, ഇതാണ് നമ്മൾ ടോയ് വരുന്നത്. കണ്ടല്ലേ. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ്. ഇത് ഇവിടെ പിടിച്ചിങ്ങനെ വലിച്ചിങ്ങനെ അയച്ചിട്ടുണ്ടെങ്കിൽ ഓപ്പൺ ആവും. കണ്ടല്ലേ. അപ്പോൾ ഇതിനകത്തൊരു മെറ്റൽ ഫ്രെയിംസാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ സംഭവം ഉപയോഗിച്ച് നമുക്ക് അടിച്ചു നോക്കാം. കണ്ടല്ലേ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഇത് ഓരോന്ന് നമുക്ക് പൊട്ടിക്കാം. ആവും. ഇനി നമുക്ക് ഈ സംഭവത്തിൽ നമുക്ക് ഇടാം. ഫയറിങ്. കണ്ടല്ലേ, അടിപൊളി ടൂയാണ്, അടിപൊളി അഡാർ ഐറ്റമാണ്. നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും.